ഇന്ത്യയുമായിട്ടുള്ള വ്യാപാരങ്ങൾ വീണ്ടും തുടങ്ങാൻ ഞങ്ങൾക്ക് ഒരുക്കമാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഷാ മെഹ്മൂദ് ഖുറേഷി. എല്ലാ രീതിയിലും ഉഭയകക്ഷി ബന്ധം ആകാമെന്നും അതിന് യാതൊരു മടിയുമില്ല എന്നുമായിരുന്നു ഖുറേഷി ഇപ്പോൾ പ്രസ്താവിച്ചിരിക്കുന്നത്. അത് എത്രമാത്രം രീതിയിലുള്ള സഹകരണമാണ് എന്ന് എന്നാൽ ഇതുവരെയും അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. നിലവിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ഇന്ത്യൻ ഹൈക്കമ്മീഷണറെ അടക്കം ഒരു രീതിയിലുള്ള മുന്നറിയിപ്പും ഇല്ലാതെ പുറത്താക്കൽ നടപടി സ്വീകരിച്ച വ്യക്തിയായിരുന്നു ഇമ്രാൻഖാൻ. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ നിന്നുള്ള പാകിസ്ഥാൻ ഹൈക്കമ്മീഷണറെയും അവർ പിൻവലിച്ചിരുന്നു. അതുപോലെ തന്നെ അതിർത്തിയിലേക്ക് ഇരു രാജ്യങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാതയിൽ ഓടുന്ന ട്രെയിൻ സർവീസുകൾ നിർത്തലാക്കിയിരുന്നു. അത്തരത്തിൽ ഇന്ത്യ പാകിസ്ഥാനിൽ നിന്ന് പൂർണ്ണമായും അകന്നു മാറുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാൻ പാകിസ്ഥാൻ തന്നെയായിരുന്നു നിർണായകമായ പല തീരുമാനങ്ങളും എടുത്തിരുന്നത്. ഏകാധിപത്യപരമായ ഒരു നടപടി തന്നെയായിരുന്നു പാകിസ്ഥാൻ അന്ന് സ്വീകരിച്ചിരുന്നത്. ഇന്ത്യ ഇത്രയൊക്കെ പാകിസ്ഥാൻ അതിർത്തിയിൽ തുടർച്ചയായ വെടിനിർത്തൽ ലംഘനം ഉൾപ്പെടെ പല കാര്യങ്ങളിലും പ്രകോപനപരമായിട്ടുള്ള കാര്യങ്ങൾ നടത്തിയെങ്കിൽ പോലും പാകിസ്ഥാന്റെ നയങ്ങളോട് ഇന്ത്യ എതിർത്തതല്ലാതെ നിലവിലുള്ള വാണിജ്യ വ്യാപാരങ്ങൾ നിർത്തിവെക്കാനോ അത്തരത്തിലുള്ള സംയുക്തമായിട്ടുള്ള വ്യാപാരങ്ങളെ തകർക്കാനോ ഇന്ത്യ ശ്രമിച്ചിരുന്നില്ല. എന്നാൽ പാകിസ്ഥാൻ നിലവിൽ അവരുടെ വ്യാപാരവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇന്ത്യക്കെതിരെ നിശിതമായിട്ടുള്ള വിമർശനവുമായി വരികയും കർശനമായ നടപടിയെടുത്തുകൊണ്ട് ഇനി വ്യാപാരം പൂർണ്ണമായി നിർത്തണം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. അത് മാത്രമല്ല, പാകിസ്ഥാൻ വഴിയുള്ള വ്യോമപാതം മുഴുവനായി അടച്ചുകൊണ്ട് ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാൻ വഴിയുള്ള വ്യോമപാതം ഇന്ത്യ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ ശാസ്ത്ര സാങ്കേതിക വകുപ്പ് മന്ത്രി വന്നിരുന്നു. അഫ്ഗാനിസ്ഥാനിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള വിമാന സർവീസുകൾ, പ്രത്യേകിച്ചും അതുവഴി കടന്നു പോകുന്ന എല്ലാ സർവീസുകളും നിർത്താൻ പാകിസ്ഥാൻ കർശനമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത്തരത്തിൽ ഇന്ത്യയെ പ്രകോപനപരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഇന്ത്യയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള പാകിസ്ഥാൻ ശ്രമത്തിന് തൊട്ടു പിന്നാലെ വ്യാവസായിക മേഖലയിലും അതോടൊപ്പം തന്നെ നിലവിലുള്ള വ്യാപാര മേഖലയിലും ഒക്കെ ഏകാധിപത്യപരമായ നടപടികളായിരുന്നു സ്വീകരിച്ചത്. അതോടൊപ്പം തന്നെ നിലവിലുള്ള ട്രേഡ് ബിസിനസ്സുകൾ, അന്താരാഷ്ട്ര ബിസിനസ്സുകൾ, അതോടൊപ്പം തന്നെ നിലവിലുള്ള കച്ചവട വാണിജ്യ ബന്ധം, അതൊക്കെ മുൻകൂറായി പറഞ്ഞിരിക്കുന്ന കരാറുകളുടെ അടിസ്ഥാനത്തിൽ നീണ്ടുപോകേണ്ട പല വ്യാപാരവും ഒറ്റയടിക്ക് ഏകാധിപത്യ പ്രവണതയോടുകൂടി ജനാധിപത്യ സംവിധാനത്തിന് വിപരീതമായിക്കൊണ്ട് അന്താരാഷ്ട്ര ട്രേഡ് ഓർഗനൈസേഷന്റെ നിയമങ്ങളെ എല്ലാം ലംഘിച്ചുകൊണ്ടായിരുന്നു പാകിസ്ഥാൻ നിർത്തിയത്. ഇന്ത്യയിലേക്ക് പാകിസ്ഥാൻ ഇറക്കുന്ന ഉൽപ്പന്നങ്ങളുടെ ടാക്സ് വർദ്ധിപ്പിച്ചു എന്നുള്ളത് ശരി തന്നെയായിരുന്നു. എന്നാൽ പാകിസ്ഥാൻ ഇതേപടി തന്നെ അവരുടെ നികുതി വർദ്ധിപ്പിച്ചിരുന്നു. എന്നാൽ നിലവിൽ പാകിസ്ഥാനിൽ ഇറക്കുമതി ചെയ്യുന്ന ജീവൻ രക്ഷാ മരുന്നുകൾ, പ്രത്യേകിച്ചും ദിനംപ്രതി ലോഡ് കണക്കിന് അത്തരത്തിലുള്ള ജീവൻ രക്ഷാ മരുന്നുകളും ആവശ്യമായിട്ടുള്ള മെഡിസിൻസും എല്ലാം പാകിസ്ഥാനിലേക്ക് ഇറക്കുമതി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പാകിസ്ഥാൻ ഇപ്പോൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. കാരണം നിലവിൽ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നു എന്നതിനുപരി മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള വ്യാപാര ബന്ധത്തിൽ ഇടിവ് വന്നിരിക്കുകയാണ്. പാകിസ്ഥാൻ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തപ്പെട്ടു എന്ന ആ തിരിച്ചറിവ്, FATF ഉൾപ്പെടുത്തി എന്ന ആ തിരിച്ചറിവ് അവരെ, അവിടുത്തെ ജനതയെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും അവിടുത്തെ ജനങ്ങൾക്ക് ആശ്വാസം തന്നെയാണ്, ഇന്ത്യ ഈ നയത്തെ, പാകിസ്ഥാൻ ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. അതിർത്തി പ്രശ്നങ്ങളിൽ ഇനി പാകിസ്ഥാനുമായി എന്തെങ്കിലും ചർച്ചയുണ്ടെങ്കിൽ അത് കശ്മീർ വിഷയം മാത്രമാണെന്നും അധീന പ്രദേശങ്ങൾ ഒഴിയുന്നതിനെ പറ്റി മാത്രമാണെന്നും രാജ്നാഥ് സിംഗ് പറയാനിരിക്കെ രാജ്നാഥ് സിംഗ് പറഞ്ഞ ഈ വേളയിലും അദ്ദേഹം സിഖ് വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് ഇരു രാജ്യങ്ങൾക്കും സമ്മതം നൽകി. അതോടൊപ്പം തന്നെ ഇറക്കുമതി വിഷയത്തിലും ഇന്ത്യ പാകിസ്ഥാന് അനുകൂലമായി ആ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. ഒരു വലിയ മഹാമനസ്കത കാണിച്ചിട്ടും എന്തുകൊണ്ടാണ് ഇപ്പോഴും പാകിസ്ഥാൻ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് എന്ന വലിയ ചോദ്യമാണ് പാകിസ്ഥാൻ ജനതയ്ക്ക് അവിടുത്തെ ഭരണാധികാരികളോടും സൈന്യത്തിനോടും ചോദിക്കാനുള്ളത്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.